ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് കുറച്ചധികം പണിയുണ്ട്. ഈ മീനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കുട്ടപ്പനാക്കി എടുക്കണം. അങ്ങനെ ഞാൻ മീനൊക്കെ വൃത്തിയാക്കി അതിൻ്റെ കറി വെക്കാനും ഒക്കെ ഉള്ളത് മാറ്റി കറി വെക്കാനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞതിന് ശേഷം മീൻ കറി വെക്കാനും തുടങ്ങി. അങ്ങനെ ഞാൻ മീൻ കറിയൊക്കെ വച്ചു. ശേഷം അതിനിടയ്ക്കൂടെ വേറെ പണിയൊക്കെ ഉണ്ട്. മീനെല്ലാം തിളച്ചതിന് ശേഷം ഞാൻ മീനൊക്കെ ഇട്ടു. പിന്നെ മീൻ പൊരിക്കാൻ വെച്ചു. അങ്ങനെ ഇവിടെ എനിക്ക് ഉള്ളി ഇടുന്ന ഇഷ്ടം കേട്ടോ, അതാ ഞാൻ ഉള്ളി ഇട്ടേ. ലാസ്റ്റ് പാത്രമൊക്കെ കഴിയും. ലാസ്റ്റ് പരിപാടിയാണ് മോരരിക്കുന്നത്. അങ്ങനെ മോര് കഴിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ചാർജ് തീർന്നു മൊബൈലിൽ. അങ്ങനെ ചോറും മീനും മീൻ പൊരിച്ചും ഒക്കെ ആയിട്ട് കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഞാൻ വെച്ചുകൊണ്ട് പറയല്ല, മസ്റ്റ് ട്രൈ. ശരി, ഓക്കെ ബൈ.